നമ്പിളി മാമനെ കാണാൻ മാറത്തു നീയൊന്നു ചാഞ്ഞിട് മഞ്ജുനിലാവിൻ മഞ്ജിമയോടെന്നും കൊഞ്ചിക്കൊണ്ടെന്നിട നെഞ്ചില കൊഞ്ചിക്കൊണ്ടെന്നിട നെഞ്ചിലായി രാരിരം രാരിരം രാരിരാരി കൈവണങ്ങി കളരി കുരുക്കളെ കൈതൊഴുതു വലിഞ്ഞമർന്ന് ബലത്തിന്മേൽ ചാടിക്കെട്ടി കിടത്തമർന്നു പലിശയും പൊരിച്ചുരുകയും ചക്കി, നാലാളുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കാൻ ഇടവരുത്തരുതെന്ന് പറയണം എന്റെ മോനോട്. ഇങ്ങനെ എപ്പോഴും രാവുന്നായിട്ടാണ് ഓണിങ്ങനെ വഴി പഴിച്ച് നടക്കുന്നത്. തെറ്റ് കണ്ടാൽ ആരും നോക്കി നിൽക്കൂല ചക്കി. ഇത്രയും കാലം തമ്പുരാക്കന്മാരോടായിരുന്നു ഓന്റെ താന്തോന്നിത്തരം. ഇന്നിപ്പം മിണ്ടാപ്രാണികളോടാണ് ഓന്റെ ഉന്നമത്തിൽ. ഇതാ ഇപ്പൊ നന്നായത്. വന്നപ്പോഴൊരുത്തനില്ലോണ്ടാണ് തമ്പ്രാക്കന്മാരുടെ പത്തായിപ്പുരം അറിയുന്നത്. കാലിക്കിടാങ്ങളെ ഓന്റെ ജീവനാ, ഓനത് ചെയ്യൂല. കണ്ണപ്പ ചെട്ടിയാരുടെ നല്ലൊരു പൈക്കാലീനെയാണ് ഓൻ അമ്പെയ്ത് കൊന്നത്. കണ്ണപ്പ ചെട്ടിയാരുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഈശ്വര, ഈ പാവല്ലേടിയാ കൊണ്ട് തീർക്കും എന്റെ മന്നപ്പാ നീ. ഇല്ല, ഒന്നും ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. പണിയും തരവുമില്ലാണ്ട് ഇളകി നടക്കാൻ ഇനി ഞാൻ അവനെ വിടൂല. വയറ് വിശക്കുമ്പോൾ ചാടി വരും. വന്നാൽ ഒരു തുള്ളി വെള്ളം കൊടുക്കും. മാങ്ങാട്ട് കുമരസന പറയുന്നത്. എന്ത് വിലക്കാലും വിശന്ന് വന്ന് വിളിച്ച് കരയുമ്പോ ഏതമ്മക്ക കണ്ണു ചെയ്യാൻ കഴിയില്ല. ഞാനത് തെറ്റും ചെയ്തിട്ടില്ല. പൈക്കാലിക്ക് മേലിരുന്ന കരിങ്കാക്കക്ക് മേൽ അമ്പയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ കാക്കക്ക് മേൽ തന്നെയാണ് അമ്പെയ്തത്. എന്റെ ഉമ്മ പിഴച്ചിട്ടില്ല. എന്റെ അമ്മ ആരും കണ്ടതാ. നീ ഒന്നും പറയണ്ട, ഞാനെല്ലാം അറിഞ്ഞു. നിന്റെ തോന്നിയവാസങ്ങൾ ഇപ്പൊ ഇറങ്ങിക്കൊണ്ട് ഇവിടുന്ന്. ഇവിടെ ഇനി മന്നപ്പനായിട്ട് ഒന്നുമില്ല. ഇനി നിനക്കിതും വേണം. ചിറകൊതുക്കി രാത്രിഞ്ചരന്മാർ നടന്നകന്നു. കാടും കടവും കടന്നു നീങ്ങി കാതരയാൻ ഭൂമി നിന്നു. അകലെയൊരു പൂന്തുകിൽ പക്ഷി പാടി പാട്ടിൽ എണ്ണിയും കൊണ്ട് ഇന്നലെ പുലർച്ചയ്ക്കേ പോയതാണ്. വിളക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞതാ. മന്നപ്പൻ അങ്ങനെ മറക്കൂല. ഇതെന്ത് പറ്റീന്നാ? ഓന്റെ പോക്കത്ര നല്ലതല്ല. ഓനിപ്പം പലതും മറക്കുന്നുണ്ട്. ഇങ്ങനെ പോയാ നിന്നെയും മറക്കും. എണ്ണയും കൊണ്ട് പോയാൽ വേറെ പെണ്ണിനെയും കൊണ്ടാണ് പൊറുക്കാണ്ടിരുന്നാ മതി. നീ എന്തിനാ അരുതാത്ത പറയുന്നത്? നാട്ടുകാരി പലതും പലരെയും കുറിച്ച് പറയും. അത് കേട്ട് വന്നിട്ട് നീ ഇവിടെ ചൂടാക്കണ്ട. ഓ, ഞാനെന്തിനാപ്പാ വേണ്ടാത്തത് പറയുന്നേ? അതിനെ കൊണ്ട് എനക്കെന്തുന്നാ കാര്യം? പുറത്തു പോയിട്ട് അവനവന്റെ തൊഴിൽ ചെയ്ത് വീട്ടിലെത്താൻ വൈകുന്നവരെല്ലാരും തെറ്റ് ചെയ്യാൻ പോകുന്നവരാണെന്നാണോ നിന്റെ വിചാരം? ഓ, ഞാൻ പറയുന്നതാ കുറ്റം. അങ്ങനെ എണ്ണയും കൊണ്ടുപോയാൻ എന്തിന് ഇത്ര താമസിക്കുന്നേ? അതും നിന്നീട് ഒറ്റക്കാക്കിട്ട് പോവാൻ ഓൻ എങ്ങനെ മനസ്സ് വന്നു? നീ വിളക്ക് മുടക്കാറില്ലെന്ന് അറിഞ്ഞിട്ടും ഓൻ എങ്ങനെ മറന്നുന്നാ? നിന്റെ നല്ലതിന് വേണ്ടിട്ടാ ഞാൻ പറയുന്നത്. നീ ഒന്ന് ശ്രദ്ധിച്ചോ. വിഷമിക്കല്ലേ ചെമ്മരത്തി. മന്ദപ്പനെ കുറിച്ച് നാട്ടില് നല്ലതേ പറയാനുള്ളൂ. അവൾക്ക് നിന്നെ ചൂടിപ്പിക്കുന്നത് ഭയങ്കര താല്പര്യമാണ്.
നീ തയ്യാറാക്. വാ, നമുക്ക് വിളക്ക് കാണാൻ പോവാം. നിങ്ങൾ പോയിക്കോ. ഞാൻ പറയേണ്ടത് മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് നിനക്ക് എന്നോട് ദേഷ്യമൊന്നും വേണ്ട. വാ ജീരു, നമുക്ക് പോവാം. ഒമ്പനേക്ക് മുമ്പ് കൊടകുമലയിൽ പലവഴി ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഓടൊരു കത്തിയൊരുക്കിയിരുന്നീ എന്നെ കൊത്തിയെഴുതിട്ടാ ഞാൻ നിനക്ക് കറി ഉണ്ടാക്കി തരണ്ടേ? വലിയ ചോറ് കണ്ണും മണ്ണും ചോറുള്ള രണ്ടായി മുറിയുന്നു. എന്റെ ഈശ്വര, എല്ലാം ദുർനിമിത്തങ്ങളാണല്ലോ. ഇന്ന് നിങ്ങൾ പടക്കിറങ്ങണ്ട. ഉടകപ്പുഴയെ പേടിച്ചും വേളാർകോട്ട പടിഞ്ഞാറ്റിയിൽ ഒളിച്ചവനാണ് മന്നപ്പനെന്ന് നാട്ടുകൂട്ടം ഭാര്യകളെക്കാൻ ഇടവരുത്തുന്നത്. കൊത്തിയെറിഞ്ഞ് നിന്റെ മേലും മുണ്ടം മേലും കൈതമേലും വാരി എറിഞ്ഞ് കൊടകന്മാരെ പൊട്ടിച്ചിരിക്കാൻ ഇടവരുത്തണ്ട. ചെമ്മരത്തിയാ പറയുന്നത്. എന്റെ വാക്ക് പിഴച്ചിട്ടില്ല. എല്ലായ നാടിൻ നടക്കണം. മറുനാട്ടിൽ ചെന്ന് എണ്ണ കടത്തി കണ്ടെത്തിയ ഒരുവൾ പൊട്ടിയടക്കുന്നത്. നാട്ടിൽ കണ്ട പെണ്ണുങ്ങളോട് ശൃംഖരിച്ച് ഇന്ന് കേറി വരുമ്പോ പടിഞ്ഞാറ്റയിൽ പലകീട്ട് വരും ചെമ്മരത്തിയെന്ന് നിമിച്ചെങ്കിൽ മണ്ണപ്പന് ചെമ്മരത്തി അറിയില്ല. വാക്കിൽ ഞാനാണല്ലോ. പടിഞ്ഞാറ്റയുടെ വിളക്കുലക്ക് അരിയിട്ട് മാറ്റി സ്തുതിക്കണം. നേർ തമ്പുരാട്ടി ചാരി ഭഗവതി സത്യത്തെ നിരക്കാത്തൊന്നും മന്നപ്പൻ ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അല്പതേരും ചോർന്നു പോകാമെന്നല്ലയാ മന്നപ്പൻ പടക്കിറങ്ങുന്നത്. പടയാളികളെ, ഇന്നിട്ട് കാലമൊരുക്കി പോകാൻ നേരമായി. ഒറ്റ കുതിപ്പിന് ആ കാട്ടുപന്നിയുടെ അമ്പുകളേറ്റ് എന്റെ നെഞ്ചിൽ കൊണ്ട് തകർന്നു. എന്നെ പിന്തുണച്ച എന്റെ കുടകിന്റെ മക്കളെ സന്തോഷിപ്പാൻ സത്യമറിഞ്ഞു. അന്നപ്പന്റെ ചോദിലും പീഠമോതിരവും മുറിഞ്ഞു വീണിരിക്കുന്നു. എന്നെക്കാളും ഉച്ചത്തിലാണ് അവൻ അലറി വിളിച്ചത്. എനിക്കത് മതി. ഊരിലും തേടിയിറങ്ങിയിട്ടുണ്ട് കാട്ടാളൻ. കുത്തിക്കാരി മകനിരിക്കാം. ചെറുപാട് ലക്ഷ്യമാക്കി അവൻ വരും. നിങ്ങൾ മകനിരുന്ന് ഉന്നയിക്കാൻ ചെറുതനിരട്ട് അവന്റെ ശരീരം കൊത്തിയെറിഞ്ഞ് വാരി വിതരണം. എന്തെങ്കിലും കൈതവരം കൈമാക്കുള്ള പെണ്ണിന്റെ കടുവാക്കായിരിക്കണം ചിലപ്പോൾ മന്നപ്പനം മരണയ്ക്ക് ജോലിക്കുന്നത്. മരണക്കെണിയിലേക്ക് കാത്തു നിൽക്കുന്ന പടകുമല കൊടുമുടിയിൽ നിരായുധനും നിർഭയമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കത്തിച്ചുരിച്ചു നിൽക്കുന്ന പ്രചണ്ഡ സൂര്യൻ ഉച്ചയിരുത്തുമ്പോഴാകട്ടെ ഈ മന്നപ്പന്റെ പടകം കാടോളം തമഞ്ഞു നിൽക്കുന്നത്. കൊടകപ്പടയാളുകളെ എന്തവരെയും ഓർപ്പിച്ച് എന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാൻ കാത്തു നിൽക്കുന്ന നിങ്ങളുടെ നെഞ്ചിരിപ്പ് എനിക്ക് കേൾക്കാം. എനിക്ക് സമയമാണ്. എല്ലാം പൂർത്തിയായി സരയൂ നദികളുടെ കാണാക്കരകളിൽ കാണുന്ന വലിയ രഘുരാമനെ പോലെ ഈ അനന്ത മഹാശക്തിക്ക് മുമ്പിൽ എന്റെ ദൈവങ്ങളെ വാങ്ങിക്കോരിയടുത്ത് കൊണ്ടുപോയിക്കൂടിയല്ലേ. ചെമ്മരത്തിയുണ്ടോ? കടും കൈ പലതും
തെറ്റുകാരി. ഒന്ന് പൊളിച്ച് കയറിക്കിയ ചങ്ങാതികളെ നക്ഷത്രം കണ്ടോ നിങ്ങൾ? അതിന്റെ മുന്നപ്പനാ ഞാനുമുണ്ട് നിന്റെ കൂടെ. ഈ ചെറുപ്പത്തിൽ വരുവാ നിന്റെ കൂടെ. കാലത്തിന്റെ കോന്തലക്കെട്ടിൽ കാത്തു സൂക്ഷിച്ച പൊൻപണം പോലെ കറ്റച്ചൂട്ടിന്റെ കനകപ്രഭയിൽ ഉറഞ്ഞാടണം. കാലത്തിന് കരുത്തായി, സമരത്തിന് കൂട്ടായി, കതിവരൂ വീരനായി. കൊഞ്ചുരിക പുതിയ കഥ എഴുതുന്നിതാ, പൊന്നുടികൾ നിറപൊലിക പാടുന്നിതാ. കൊഞ്ചുരിക പുതിയ കഥ എഴുതുന്നിതാ, പൊന്നുടികൾ നിറപൊലിക പാടുന്നിതാ.